1955 കൽക്കി കൃഷ്ണമൂർത്തി എഴുതിയ ഒരു കഥയുടെ 5 പുസ്തകങ്ങൾ, അതിനെ ആസ്പദമാക്കി എടുക്കുന്ന 2 ഭാഗങ്ങളുള്ള സിനിമ. ഈ കഥയെ സിനിമയാക്കി നിർമ്മിക്കുമ്പോൾ ബഡ്ജറ്റ് 500 കോടി രൂപ. പൊന്നിയിൻ സെൽവൻ. എന്തുകൊണ്ട് ഈ സിനിമയുടെ ചിലവ് 500 കോടി? MGR ജീവിച്ചിരുന്ന കാലങ്ങളിൽ ഈ കഥയെ സിനിമയാക്കണമെന്ന് കോളിവുഡിൻ്റെ എക്കാലത്തെയും ഒരു സ്വപ്നമായിരുന്നു. കാലങ്ങൾ കൈമാറി വന്ന ആഗ്രഹം മണിരത്നത്തിലേക്ക് എത്തിച്ചു. 1980കാലങ്ങളിലെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു മണിരത്നത്തിൻ്റെ ഈ പൊന്നിയിൻ സെൽവൻ. ഇതിനു മുന്നേ നമ്മൾ കണ്ട ചിലവേറിയ മറ്റു 2 ചിത്രങ്ങളാണ് എന്തിരൻ്റെ 2nd ഭാഗമായ 2.0, ബാഹുബലി. ബാഹുബലിയുടെ 1st ഭാഗവും 2nd ഭാഗവും നിർമ്മിച്ചത് 250 കോടി രൂപയ്ക്കാണ്. എന്തിരൻ്റെ 2nd ഭാഗമായ 2.0 400 കോടിക്ക് മേൽ ചിലവ് വന്നിരുന്നു. ഈ സിനിമകളെയെല്ലാം മറികടന്നാണ് ഇപ്പോൾ പൊന്നിയിൻ സെൽവൻ. സാധാരണ ഒരു ബ്രഹ്മാണ്ട സിനിമ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെയും പ്രീ പ്രൊഡക്ഷൻ്റെയും ടൈം പീരീഡ് കൂടുതലായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, സിനിമാ ലൊക്കേഷൻ സെറ്റിടുമ്പോഴും സൗണ്ട് എഫക്ട്സ്, അതിൻ്റെ VFX വർക്കുകൾ തീരാൻ വേണ്ടിയാണ് കൂടുതൽ സമയമെടുക്കുന്നത്. മുൻപ് പറഞ്ഞ 2.0 ബാഹുബലിയും ഈ പറഞ്ഞ സിനിമകളിൽ നമ്മൾ കൂടുതലും കണ്ടുവരുന്നത് CGI ഷോർട്സുകളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, പല യുദ്ധരംഗങ്ങളിലും പാട്ട് സീനുകളിലും കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് കൊണ്ടുള്ള സീനുകളാണ് കൂടുതലും. പക്ഷേ പൊന്നിയിൻ സെൽവനിലോട്ട് വരുമ്പോൾ ആ സിനിമയുടെ ഈ ഇടയ്ക്കിറങ്ങിയ ട്രെയിലറിൽ നമുക്ക് കാണാൻ പറ്റും, അതിൽ കാണിച്ചിരിക്കുന്ന പല യുദ്ധരംഗങ്ങളിലും CGI ഷോർട്സ് വളരെ കുറവാണ്. ആ ട്രെയിലറിൽ കാണിക്കുന്ന പാലസ് ലൊക്കേഷൻസും അവിടെയുള്ള ആളുകളുടെ ക്രൗഡും VFXനേക്കാൾ കൂടുതൽ ലൈവ് ആക്ഷൻ കൊണ്ടുവന്ന് സിനിമയ്ക്കൊരു റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും ഈ സിനിമയുടെ ചിലവ് അധികവും കൂടുന്നത്. അടുത്തതായി ഇതിൻ്റെ ചലഞ്ചിങ് മൊമെൻ്റ് എന്ന് പറയുന്നത് ഈ സിനിമയുടെ സോങ്സ് മേക്കിങ്ങിലാണ്. 10th നൂറ്റാണ്ടിലുള്ള സംഗീത ഉപകരണങ്ങൾ വെച്ചിട്ടാണ് ഈ സിനിമയുടെ ഭൂരിഭാഗ സംഗീതവും നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് AR റഹ്മാനാണ്. ഈ സിനിമയുടെ മറ്റൊരു ബ്രഹ്മാണ്ട ചിലവാണ് ഇതിൻ്റെ സ്റ്റാർ കാസ്റ്റ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് വിക്രം, ജയംരവി, കാർത്തി, ഐശ്വര്യ റായ്, വിക്രം പ്രഭു, തൃഷ പ്രഭു, കിഷോർ, ശരത് കുമാർ, പ്രകാശ് രാജ്, നാസർ, സബിത, മലയാളത്തിൽ നിന്ന് ജയറാം, ഐശ്വര്യലക്ഷ്മി, ബാബു ആൻ്റണി, റഹ്മാൻ, റിയാസ് ഖാൻ, ലാൽ എന്നിങ്ങനെ നീണ്ട നിര തന്നെയുണ്ട്. ഇത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി 2ൽ കൂടുതൽ വർഷൻ വേണ്ടി വന്നു. ഇതൊക്കെ കാരണമാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് ഇത്രയും കൂടാൻ കാരണം. എന്തായാലും ഈ സിനിമയുടെ ബാക്കി ബ്രഹ്മാണ്ഡം എന്താണെന്ന് ഇന്ന് വൈകിട്ട് 6 മണിക്ക് ഇറങ്ങുന്ന ട്രെയിലറിൽ ബാക്കി കാണാം. ലൈക്ക പ്രൊഡക്ഷൻസ് മദ്രാസ് ടോക്കീസിൻ്റെ ബാനറിൽ നിർമ്മിച്ചു വരുന്ന സിനിമയാണ് പൊന്നിയിൻ സെൽവൻ.